നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ്റെ ഭാഗവും ബ്ലാക്ക് ഏരിയാസ് എല്ലാം ഇതുപോലെ ഫെയ്ഡ് ആയിട്ടുണ്ടാകും. അവിടെയൊക്കെ നമ്മുടെ ഈ പ്രോഡക്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്ക് പഴയ ഒരു ഫിനിഷിങ് അല്ലെങ്കിൽ അതിൽ കൂടുതലൊരു ഫിനിഷിങ് നമുക്ക് കിട്ടും. സ്റ്റീൽ മെറ്റീരിയൽ, അയൺ മെറ്റീരിയൽ, അങ്ങനെ വണ്ടിയുടെ എഞ്ചിൻ്റെ ഭാഗത്തുള്ള ഓൾമോസ്റ്റ് എല്ലാ ബ്ലാക്ക് ഏരിയാസിലും നമുക്കിത് അപ്ലൈ ആവുന്നതാണ് കേട്ടോ. ഇത് ബൈക്കിൽ മാത്രമല്ല, നമ്മുടെ കാറിൻ്റെ എൻജിൻ റൂം, അതുപോലെ തന്നെ ബ്ലാക്ക് ഏരിയാസ് വരുന്ന ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതാണ് പ്രോഡക്റ്റ് വരുന്നത്, ഹെറാക്ലിയോണിൻ്റെ എൻജിൻ പ്രൊട്ടക്റ്റീവ് കോട്ടിംഗ്. സാധനം വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യാം കേട്ടോ.